നമസ്കാരം. ഈ വീഡിയോയിൽ കാണുന്ന പാർട്ട് എന്ന് പറയുന്നത് ഷവർലെറ്റ് തവേരയ്ക്ക് വരുന്ന സ്റ്റിയറിംഗ് റിലേ ആണ്. മുൻകാലങ്ങളിൽ 2-3 വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് റിലേ കംപ്ലയിൻറ്റ് വരുന്ന സാഹചര്യവും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മാറേണ്ട പാർട്ടും അതാണ് ഈ എടുത്ത് കാണിക്കുന്നത്. പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ സസ്പെൻഷൻ പണിയും അതുപോലെ തന്നെ ടയറോഡൻറ്റും ബോൾ ജോയിൻറ്റും ഒക്കെ ആവശ്യമില്ലാതെ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വാഹനം സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ട് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ടൈറ്റ് ആവുന്നുണ്ടെങ്കിലോ സ്റ്റിയറിംഗ് കട്ടറിൽ വിടുന്ന സമയത്ത് അടിയുണ്ടെങ്കിലോ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.